ഒരു ഫ്രിഡ്ജ് ഓർഗനൈസേഷനാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. എല്ലാം ഈ ഒരവസ്ഥയിലാണ്. ഓരോ സാധനങ്ങളായിട്ട് പുറത്തെടുത്ത് വെച്ചിട്ടാണ് ഞാൻ ക്ലീൻ ചെയ്യാറുള്ളത്. ഇതിൻ്റെ 2 തട്ട് ഞാൻ എല്ലായിടത്തും മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെ ഓർഗനൈസ് ചെയ്യാനുള്ള ട്രേസ് ആണ്. ഇത് മാറ്റി വെച്ച് ഇത് കഴുകി വെച്ചിട്ടാവും ഞാൻ ഫ്രിഡ്ജിൻ്റെ ക്ലീനിങ്ങിലേക്ക് പോകുന്നത്. കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് തുടച്ചെടുത്തിട്ട് നമുക്ക് നേരത്തെ വെച്ചിരുന്ന സാധനങ്ങൾ ഇതിലേക്ക് വെക്കാം. കുറേ ഫ്രൂട്ട്സ് വെച്ചിരുന്നതാണ്. കുറേ ഫ്രൂട്ട്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കഴുകി വയ്ക്കാം ഫസ്റ്റ്. അപ്പോൾ ഈ ഓർഗനൈസേഷൻ ട്രേക്ക് ഞാനിങ്ങനെ വെള്ളം താഴേക്ക് വീഴാൻ വേണ്ടി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജ് തുടച്ചെടുക്കാം. ഞാൻ കുറച്ച് വാട്ടറും വിനീഗറും ചേർത്തിട്ടുള്ള ഒരു ലിക്വിഡാണ് എടുത്തിരിക്കുന്നത്. 2 കൊണ്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ട് വേണം നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഇൻസൈഡ് തുടച്ചെടുക്കാൻ. അങ്ങനെ ഒരു സൈഡ് കംപ്ലീറ്റ് ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെജിറ്റബിൾസ് ഇവിടെയുണ്ട്, കുറച്ച് ഇവിടെയുണ്ട്. ഇനി ഇതൊക്കെ നമുക്ക് തിരിച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഈ സൈഡും ഇതേമാതിരി എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സാധനങ്ങളൊക്കെ തിരിച്ച് വെക്കാം. അപ്പോൾ 2 സൈഡിൻ്റെയും ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം ഞാനൊരു ഓർഡറിലാണ് വെച്ചേക്കുന്നത്, പെട്ടെന്ന് എടുക്കുന്ന രീതിയിൽ. ഇത് ഫ്രിഡ്ജിൻ്റെ മുകളിലത്തെ പോർഷനാണ്. ഇവിടെയും കുറച്ച് ക്ലീനിങ്ങിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഓർഗനൈസേഷൻ ഫിനിഷ് ആയിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഹസ്ബൻഡ് കുറച്ച് ഫ്രൂട്ട്സും ജ്യൂസസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഗ്രേപ്സ്, ബനാന അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ആഡ് ആയിട്ടുണ്ട്. താഴെ നേരത്തെ ഞാൻ കാണിച്ച പോലെ തന്നെ ഓണിയനുണ്ട്. ഷാലറ്റ്സ് ഞാൻ ക്ലീൻ ചെയ്ത് വെക്കാറുണ്ട്. കാര്യം അത് ചെറുതായതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കും. രാവിലെ എല്ലാം ഉണ്ടാക്കാൻ വേണ്ടി വരുമ്പോൾ കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ്. പിന്നെ ഇവിടെ ജിഞ്ചർ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഗ്രീൻ ചില്ലി ക്ലീൻ ചെയ്ത് ഒരു ബോക്സിനകത്താക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ താഴെ ഇതിൽ വന്നിട്ട് കുറച്ച് ലെമനും ബ്രിഞ്ചോളും ഉണ്ട്. പിന്നെ ലെഫ്റ്റ് ഓവറായിട്ട് കുറച്ചൊന്ന് യൂസ് ചെയ്ത ടൊമാറ്റോയുടെ ബാക്കിയാണ്. പിന്നെ കറി പനീർ ബട്ടർ മസാല ഞാനിങ്ങനെ കുറച്ച് ബാക്കിയുണ്ട്, അപ്പോൾ കളയേണ്ട വെച്ചിട്ട് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇവിടെ നമ്മുടെ പുതിന, പിന്നെ ബെൽ പെപ്പർ, സ്പ്രിംഗ് ഒനിയൻ, ബനാന, പിന്നെ കുറച്ച് കറി ലീവ്സ് എക്സ്ട്രാ വാങ്ങാറുണ്ട്. അത് പിന്നെ കുറച്ച് വെജിറ്റബിൾ, പിന്നെ ജിഞ്ചറിൻ്റെ തന്നെ എക്സ്ട്രാ വന്ന സാധനം. പിന്നെ ഇത് നമ്മുടെ ചൈനീസ് ക്യാബേജാണ്. സാൻഡ്വിച്ചസിലും ബർഗേഴ്സിലൊക്കെ വിൽക്കാം. പിന്നെ എൻ്റെ ബാക്കിയുള്ള എല്ലാ വെജിറ്റബിൾസും ഞാൻ സ്റ്റോർ ചെയ്യുന്നത് ഇവിടെയാണ്. ഇവിടെ ക്യാരറ്റ്, ടൊമാറ്റോ, പംകിൻ, കുക്കുംബർ, ക്യാബേജ്, ലോങ് ബീൻസ്, പിന്നെ നമ്മുടെ ബീൻസ് അതൊക്കെ ഉണ്ട്. ഈ സൈഡിലേക്ക് വരുമ്പോൾ നമ്മുടെ എഗ് ഉണ്ട്, ഗീ ഉണ്ട്, പിന്നെ നമ്മുടെ തന്നെ കെച്ചപ്സ് കംപ്ലീറ്റ് ഇവിടെ ഉണ്ട്. കെച്ചപ്പ് ഉണ്ട്, പിന്നെ നെസ്ലയിൽ തന്നെ സ്പ്രെഡൊക്കെ ഉണ്ട്. പിന്നെ താഴെ വന്നിട്ട് ഒരു പിക്കിൾ മാത്രമേ ഉള്ളൂ. സാധാരണ 2 മാങ്ങയും ഗാർലിക്കൊക്കെ ഉണ്ടാവാറുണ്ട്. ഗാർലിക് ഉണ്ട്. പിന്നെ പൈനാപ്പിൾ കുറേ നാൾക്ക് ശേഷം കിട്ടിയിട്ടോ പൈനാപ്പിൾ ജാം അതുണ്ട്. എക്സ്ട്രാ ഗീസ്, പിന്നെ വിപ്പിംഗ് ക്രീം, ആ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. കുറേ നാളായിട്ട് കേക്കൊക്കെ ഉണ്ടാക്കണമെന്ന് വെച്ച് വാങ്ങിയതാണ്, സമയം കിട്ടിയിട്ടില്ല. പിന്നെ ഇതിൻ്റെ മുകളിലത്തെ ആ സെക്ഷൻ തുറക്കുമ്പോൾ ഇതേമാതിരി ഞാൻ യൂസ് ചെയ്ത സാധനങ്ങൾ ഇതേപോലെ ഒരു ക്ലിപ്പ് വെച്ചിട്ടാണ് ഇടുന്നത്. ആമസോണിലും അതേമാതിരി ഐക്കിയിലൊക്കെ കിട്ടും കേട്ടോ. അതൊരു പാക്കറ്റിൽ എത്ര ഉണ്ടെന്ന് അറിയില്ല. ഐ തിങ്ക് ഐ പെയ്ഡ് സം 12. ഇത് പക്ഷേ ഞാൻ ആമസോണല്ല നോണിന് വാങ്ങിയതാണ്. പനീർ ഇന്നലെ കറി ഉണ്ടാക്കിയെടുത്തിൻ്റെ ബാക്കിയാണ്. കുറച്ച് ഫ്രൈസിൻ്റെത് ഇവിടെ ഉണ്ട്. പിന്നെ പൊട്ടിക്കാത്ത ഒരു കവറും കൂടി ഉണ്ട് പനീറിൻ്റെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒരു ബോക്സിനകത്ത് വെച്ചൊക്കെയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇത് മൂവ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ഗ്രീൻ പീസും ഉണ്ട്, മരിച്ചിനി കപ്പയുണ്ട് ഇവിടെ. ഇനി പ്യൂർ ചോക്ലേറ്റിനൊരു ബോക്സ് ഉണ്ട്. ഇതൊക്കെ ഫിഷ് വാങ്ങിച്ചാൽ നമ്മൾ അത് ക്ലീൻ ചെയ്ത് മസാല പുരട്ടി വയ്ക്കും. അപ്പോൾ ഈസി ആണല്ലോ, നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്യാം. കുറച്ച് കോക്കനട്ട് ബാക്കിയുണ്ട്, അതവിടെ ഉണ്ട്. ഈ സൈഡിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് ടൈപ്പിൻ്റെ തന്നെ ചീസസ് ഉണ്ട്. ചീസ് സ്ലൈസസ് ആണ്. ഇത് ബട്ടറാണ്. പിന്നെ ചെറിയ യൂസ് ചെയ്ത് കഴിഞ്ഞതിൻ്റെ അതും ഞാനിങ്ങനെ ക്ലിപ്പ് വെച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. നല്ല യൂസ്ഫുൾ ആട്ടോ അത്. ഇത് ആപ്രിക്കോട്ട്, ഡ്രൈഡ് ആപ്രിക്കോട്ട് ആണ്. പിന്നെ ഇവിടെ റാഫെല്ലോ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും തന്നെയാണ് മുകളിൽ വെച്ചിരിക്കുന്നത്. കുറേ നാളായി സാൻഡ്വിച്ചസ് ഒക്കെ ഉണ്ടാക്കിയിട്ട്, അപ്പം വെക്കേഷൻ തുടങ്ങുകയാണ്, അപ്പം അങ്ങനെ യൂസ് ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ എൻ്റെ ഫ്രിഡ്ജിനകത്ത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കില്ല, ലൈക്കും അതേമാതിരി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.